Hi friends, welcome to Travel and Inquiry. In the Mulukunda, the Varanella Kannur International Airport, La Saugerigalu Matu Garingaluman, Nian Dubai Lake Yatra Vidiana, Avari Yatra de Kude, Kannur International Airport, Mulu, Portari, Maria Padata, Kure, Kiringal, and the K, Adela Saugerigalundu, and the Ladina Petit La Vichuru, video on Yuru, video liberated, Adebolatane, while Nalari Dilla. Flight, Ranganella, Saviringal, Matu, okay, and the Mutavolum, Yuru Airport, Nodum Gandhilchenakana, and the Sarkar, the Angal Kadre, the Bangladesh, Sangaragarama, our sales, Kanipanamal, departure section, and the second level. First level, and arrival, Vadina the Allegal, Portamaka, Vadina Allegal, Air Chiliga, Yuru arrival section, and the departure and departure on the Chanamalipo, Dubai Lepo, Maidu, Matan, the Dajiteko. Travel in the late Matatan, some standing like a other in Algal Ku, Achana, boarding pass at the initiation, sport immigration, boarding, your boarding in bag guiding a catcher, the initiation, I take a Gary Poganuru system on it. Adanodu, your departure in the Magale, your material guiding would enter in the bag wrap in the Savirangal of a port and Yan will in Savich Rilla. They both a porter system over the end of that. I can give you baggage items to care to go on to Patinilla and Gil Adinilla Savira of the end. Okay, and the service on Gurkan and Mugu Chochoka. But in the service of Gurkan. I don't know. Kannur International Airport, Lebicum, the Matur Savirian Airport Clinic, other Parco Hospitals in the Parana, a very other lease in Edithan Arthana, Ridil and Udan Arthicontrican, Valerana Migetcha, Ella with the Savirian Clinic in a particular city content, as in the guiding a little staff with Shadi. Well, and then the Savirian landing a good candidate. Parnangal Parno? Okay. Plus, and then you have staff and doctors in the concentration. Doctor and Doda? 24 hours. Okay. Is that a doctor? Ah, sir. Then you have a doctor? Sres. Okay. Everybody is not. Pinewood. Okay. You have a vlogger. You have a facility in diet. That's why you have a lot. Kannur International Airport in a Kanuman than every Videsha Rajita Kapoy style airport on a Malipa Kodiko Kapoy Kandayali and Kizuna, Yuri Dilumala, Indian Ramana Narthil. When Tiribanda Bratula Airport of Chukudi, Machapata Idilan, Arangitan Kochi, are they both the two Mikachadana Gopo? Adubole could have a combat in the Ridilla Uru airport on it. This is Panyamala, our check in counter on a bag of cab, but a quarter to the Shasham Maku. Boarding pass issue is Adinisha Monamaku, and what they come charges in the immigration division. They could pump, but yeah, Apo, you bagger of Valade, the Valade Bangi or Rudian, Rivichi, another. Kana then you Bangian, Matamai. International look in the Varana, the Porto Capoecan airport to Voltanella, our look. I love the Saugering would be Kitan. She be mining Verinilla and the Lani Papasham go first to Novo than the Bagamaitula. A lear issue, Ipo, Kannur International Airport, and some of the children. International Airport. Pindamalangana, Dubai Lake, Yatrian, and a boarding bus in Garingal and Gatirendi, Aditane, Immigration Lake Arkan. Immigration, Madevolta, and a security check on them, and a video to come at Lad, so the way Larkarinana. Idana, Immigration Karinje, Emil, Ogram, Madai, your boarding area lake, Ogana, or പാത്താണിത് അപ്പോൾ ഈ ഒരു മുഴുവനായിട്ടുള്ള ഒരു വ്യൂ ഇവിടുന്ന് നന്നായി കിട്ടും ഇതാണ് നമ്മുടെ സെക്യൂരിറ്റി ചെക്ക് ഏരിയ അതിനുശേഷം പിന്നെ ഇതിൻ്റെ ഒരു വോളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു നാടൻ ശൈലിയിൽ നാടൻ ചിത്രകലാരൂപത്തിൽ തന്നെ ഒരു സ്റ്റൈലിൽ ചെയ്തിട്ടുണ്ട് വളരെ നല്ല ഭംഗിയുണ്ട് ഇനി നമ്മൾ നേരെ കയറി ചെല്ലുന്നത് ഒരു നമ്മളെ കണ്ണൂർ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലേക്കാണ് ഏരിയ അത് വളരെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് നല്ല കാഴ്ചക്ക് തന്നെ വേറെ ഒരു സുഖമുണ്ട്
പരിമിതമായൊരു അവസ്ഥയിൽ നിന്നുകൊണ്ട് വളരെ നല്ല മികച്ച ഒരു ഷോപ്പ് അല്ലെങ്കിൽ ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വിമാനങ്ങളൊന്നും വരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ കുറച്ച് നഷ്ടത്തിലായിരിക്കും ഓടുക. അല്ലെങ്കിൽ തന്നെ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ട് ഭയങ്കര നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു പ്രയാസം ഓൾറെഡി ഉണ്ട്. പക്ഷെ എന്നാൽ പോലും മികച്ച രീതിയിലുള്ള ഒരു ലിക്കർ കളക്ഷനും അതേപോലെ തന്നെ എല്ലാ വിധത്തിലുള്ള ഈ ഒരു കേരളീയ തനിമയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ല ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് തന്നെ നമ്മളെ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഉണ്ട്. നല്ല ഭംഗിയിൽ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ഇതിപ്പോൾ കാണുന്നില്ലേ, ട്രഡീഷണൽ ആയിട്ടുള്ള ബാഗ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഡ്രസ്സ്, ഈ വിദേശ മദ്യം നോർമലി ഉള്ളതാണല്ലോ എല്ലാ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ. ഇതിപ്പോൾ ഒരു ചെറിയൊരു അഭിപ്രായം എനിക്ക് പറയാനുള്ളത്, ഈ ഏത് സാധനത്തിൻ്റെയും വെറും ഇന്ത്യൻ റുപ്പി മാത്രം എഴുതി വെച്ചാൽ പോരാ, അവിടെ ഈ മറ്റ് രാജ്യങ്ങളുടെ ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നുള്ള കണക്ഷൻ ഉണ്ടോ അതൊക്കെ എല്ലാ രാജ്യത്തിലുള്ള റേറ്റും, അതായത് ഇപ്പോൾ ഇന്ത്യൻ റുപ്പി കൺവേർട്ട് ചെയ്താൽ കിട്ടുന്ന റേറ്റ് ആയിരിക്കുമല്ലോ അത്, ആ ഒരു റേറ്റ് ഏത് ചേർക്കണമെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അത് ഞാൻ ഓൾറെഡി ഈ ഒരു കൊമേഴ്ഷ്യൽ ടീമിനെ അറിയിച്ചിട്ടുണ്ട്. അവരുടെ സഹകരണത്തോടുകൂടിയാണ് ഈ ഒരു വീഡിയോ ഒക്കെ പിടിക്കുന്നത്. നമ്മൾ ഗോഫസ്റ്റിൻ്റെ വിമാനങ്ങൾ നിർത്തിയിട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ, കാണുമ്പോൾ തന്നെ സങ്കടം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 240 സർവീസാണ് 7 ദിവസത്തിനിടയിൽ കണ്ണൂരിൽ നിന്ന് നടക്കുന്നത് ഡെയിലി, അല്ല 7 ദിവസം ഒരാഴ്ച, ആ 240 സർവീസാണ് നിന്നുപോയിട്ടുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വ്യാപ്തി എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കുമല്ലോ. 240 ഗുണിക്കണം എന്താ പറയുക, ഒരു 150 എന്നുള്ള രീതിയിലെടുത്താൽ പോലും നമ്മൾ ഗോഫസ്റ്റിൻ്റെ സർവീസിനെ നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ല. അത്രയും ആൾ ഒരാഴ്ചയിൽ പറക്കുന്നുണ്ട് എന്നുള്ളതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് വരുമല്ലോ. ഇപ്പോൾ വിദേശ രാജ്യത്തേക്കുള്ള നേരെ പോകുമ്പം തന്നെ നമ്മളെ കയ്യിൽ സിമ്മൊന്നും ഇല്ലെങ്കിൽ സിം എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമാണ്. പിന്നെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മളെ ഈ ഒരു കൈത്തറി നെയ്ത്തിൻ്റെ ഒരു മെഷീന്, ഇപ്പം മെഷീൻ എന്നല്ല അതിൻ്റെ എന്തോ ഒരു പ്രത്യേക പേരുണ്ട്, അത് എനിക്ക് ഓർമ്മയില്ല. ആ ഒരു കൈത്തറിയുടെ യൂണിറ്റ് ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് നമ്മളെ ഒരു ആ ഒരു ഇതുണ്ടല്ലോ, നമ്മളെ ഫ്ലൈറ്റ്സ് അറേഞ്ച് ചെയ്ത് നമ്മളെ എയർപോർട്ടിനെ ഡെവലപ്പാക്കി ഉഷാറാക്കി കൊണ്ടുവരിക. ഡൊമസ്റ്റിക്കും ഇതുപോലുള്ള ലോക്കൽ, നിങ്ങളെ പേരെന്തേനു? സായുജി. ഞാൻ ഏതായാലും കൊമേഴ്ഷ്യൽ ഡിവിഷൻ്റെ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് നമ്മൾ നമ്മളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇങ്ങനെ ഇതൊന്ന് എടുക്കണല്ലോ, ഈ ലോഞ്ച് ആക്സസ് ഒന്നുമില്ല, ആരും അറിയില്ലോ. ഞാനിപ്പോ കാണുന്നില്ല, ഇപ്പല്ലേ കണ്ടത്. നീ ഇത് പറഞ്ഞോണ്ടല്ലേ ഞാൻ ഇതേ പേളാ പേൾ ലോഞ്ച്. ഇൻ്റർനാഷണൽ എയർപോർട്ടിലുള്ള ഒരു പേൾ ലോഞ്ച് ആക്സസ് ആണിത്. അതായത് നമുക്ക് ക്രെഡിറ്റ് കാർഡും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ലോഞ്ച്. അങ്ങനെ നമ്മൾ വിമാനത്തിലേക്ക്, അവിടെ ലോഞ്ച് കയറാൻ സമയമുണ്ടായിരുന്നില്ല, ഇപ്പോൾ വിമാനത്തിലേക്ക് ബോർഡിംഗ് തുടങ്ങി, അതുകൊണ്ട് ആ വിമാനത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ IX745 ആണ് ദുബായിലേക്കുള്ള വിമാനം. അത് ഇൻഡിഗോ സർവീസ്, ഇൻഡിഗോവും എയർ ഇന്ത്യ മാത്രമേ ഇപ്പോൾ കണ്ണൂർ എയർപോർട്ട് ത്രൂ ഇത് സർവീസ് നടത്തുന്നുള്ളൂ. വളരെ എന്താ പറയുക, ദുഃഖകരമായൊരവസ്ഥ തന്നെയാണ് കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിനെ തമ്മിൽ സംബന്ധിച്ചിടത്തോളം. കാരണം കൂട്ടാനും പറ്റൂല, അതേപോലെ തന്നെ കൂട്ടാനല്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നഷ്ടത്തിലും നഷ്ടത്തിലേക്ക് പോകുന്നൊരവസ്ഥ, അത് നമ്മൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കഴിയുന്ന ആളുകൾ ട്രാവൽ ചെയ്യുക, അത് മാത്രമല്ല നമ്മളിപ്പോൾ നോക്കേണ്ടത് എത്രയും പെട്ടെന്ന് വിമാന ഈ അന്യരാജ്യത്തുള്ള വിമാന സർവീസുകൾ കിട്ടാൻ വേണ്ടിയിട്ട് അന്നേരം ചിലവ് കുറയും യാത്രയ്ക്ക്. അതെല്ലാം അത്രയും പെട്ടെന്ന് അത് ചെയ്യാൻ പറ്റുന്ന ആരായാലും, ഇപ്പോൾ നമ്മൾ കണ്ണൂരിൽ ഒരു കേന്ദ്രമന്ത്രിയുണ്ട് വി മുരളീധരൻ, അദ്ദേഹത്തിനൊക്കെ ഇതിനൊക്കെ ഇടപെട്ട് പെട്ടെന്ന് തന്നെ ഇതിന് അങ്ങനെ രാജ്യാന്തര സർവീസുകൾ കൂട്ടിയെടുക്കാൻ പറ്റും. അത്രയും പെട്ടെന്ന് ഇതൊക്കെ ചെയ്ത് എന്താ പറയുക, ഈ ഒരു കണ്ണൂർ എയർപോർട്ടിനെ വളരെ മുന്നിലേക്ക് എത്തിക്കണം എന്നൊരു അഭിപ്രായത്തിനാണ് ഞാൻ. ബോർഡിംഗ് ഒക്കെ പൂർത്തിയാക്കിയിട്ട് നമ്മൾ വിമാനം പുഷ്ബാക്ക് ചെയ്തു. പുഷ്ബാക്ക് ചെയ്യുമ്പോൾ ഇപ്പം നമ്മളെ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഒരു ലോങ് വ്യൂ കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസകരമായ കുറച്ച് ഗ്ലാസ് കുറച്ചൊരു മോശമാണ്, കാരണം എയർ ഇന്ത്യ അത് കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു അത്യാവശ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഗ്ലാസ്സൊക്കെ വളരെ നല്ല മികച്ചതാവുമ്പോൾ പുറത്തേക്കുള്ള വ്യൂ ഒക്കെ കുറച്ച് നന്നായിരിക്കും. ഇതിപ്പോൾ നിങ്ങൾ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും, വളരെ ഒരു ക്ലിയർ ഇല്ല മൊത്തമായി നോക്കുമ്പോൾ, അത്രയൊരു സുഖകരമല്ലാത്ത രീതിയിലുള്ളൊരു ഗ്ലാസ്സാണ് ഇതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. കൊടുത്തതല്ല, മുന്നേയുള്ള പഴയ ഗ്ലാസ്സാണ്, അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് വൃത്തിയാക്കണം എന്നൊരു അഭിപ്രായം ഒന്ന് എയർ ഇന്ത്യക്ക് അറിയിക്കാനുണ്ട്. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് എയർ ഇന്ത്യ ആയിട്ട് ഒന്ന് അറിയിക്കുക.
ഇപ്പോൾ ഫസ്റ്റിൻ്റെ വിമാനം ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ വലിയ സങ്കടമുണ്ട്. നമുക്ക് ഇന്ത്യയിലെ തന്നെ മൂന്നാമത്തെ വലിയ വിമാന കമ്പനിയാണ് ഇങ്ങനെ തകർച്ചയുടെ പാതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ മാറി വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വിമാനം ടേക്ക് ഓഫ് ചെയ്യാനുള്ള ഒരു സമയമായിട്ടുണ്ട്. ഏതാണ്ട് ടേക്ക് ഓഫ് ടൈം ആയിട്ടുണ്ട്. അപ്പം തന്നെ ടേക്ക് ഓഫ് ചെയ്ത് ദുബായിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യും. ടേക്ക് ഓഫ് ചെയ്തപ്പോൾ തന്നെ പിന്നെ ആകെ ടേക്ക് ഓഫ് ചെയ്യാനുള്ള ശ്രമം തുടങ്ങിയപ്പോൾ തന്നെ ആ ഒരു വിൻഡോയിലുള്ള ചെറിയ കലകളൊക്കെ കൊണ്ട് തന്നെ തീരെ ക്ലിയർ ഇല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് വരികയാണ്. ഇത് മൊത്തം ഗ്ലാസും ക്ലിയർ അല്ല, മുകൾ ഭാഗവും താഴ്ഭാഗവും മാത്രമേ ക്ലിയർ ഉള്ളൂ. അതുകൊണ്ടുള്ളൊരു ചെറിയ പ്രശ്നമാണ്. എങ്ങനെ കളിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ അത്രയും സ്പീഡിലാണല്ലോ ഇത് ടേക്ക് ഓഫിന് ഇത് പോകുക. കഴിഞ്ഞാൽ പിന്നെ കുറേയേറെ ഒന്ന് കാമാവും, അങ്ങനെ വലിയ കുലുക്കമൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് വരും. അപ്പം നല്ല ക്ലിയർ ഉള്ള വിഷ്വൽസ് കിട്ടും. അതുമാത്രമേ ഉള്ളൂ. എന്നാൽ പോലും ഒരു ക്ലിയർ കുറവാണ്. മൊത്തമായി നോക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഒരു ഷാർജയിൽ നിന്ന് വന്ന ഒരു ഫ്ലൈറ്റും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. എല്ലാ ഫ്ലൈറ്റും ഏതാണ്ട് ഒരേപോലെ തന്നെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ ഒരു രീതിയിലുള്ള ഈ വിൻഡോ ഗ്ലാസ് മാറ്റണം എന്നൊരു അഭിപ്രായമുണ്ട്. എയർപോർട്ടിനുള്ളിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ട് കാണിക്കാൻ. അത് കാണിക്കാൻ ഒരു പ്രത്യേക വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. എന്നുവെച്ചാൽ വേറൊന്നുമല്ല, എയർപോർട്ടിൽ എയർപോർട്ട് ഹോട്ടലുണ്ട്. എയർപോർട്ടിൻ്റെ ബേസ്മെൻറ്റിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. വളരെ നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ടുള്ള ഒരു AJ എയർപോർട്ട് ഹോട്ടലാണ്. അതിൻ്റെ ഒരു പരിപൂർണമായിട്ടുള്ള വീഡിയോ, അവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ അടുത്ത ദിവസങ്ങളിൽ തന്നെ വരും. അപ്പോൾ സ്റ്റേ ട്യൂൺ, എല്ലാവരും അത് കാണണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപകാരപ്പെടും. ചെറിയ ചെറിയ വലിയ പൈസയൊന്നും ഇല്ല. നമ്മളിപ്പം പുറത്ത് മറ്റ് രാജ്യങ്ങളിലൊക്കെ നോക്കുന്നതിനെ അപേക്ഷിച്ചിട്ട് ഒരു 3-star ലെവലിലുള്ള ഒരു സൗകര്യം കിട്ടുന്നുണ്ട്. ആ ഒരു കിട്ടുന്നത് തന്നെ അത്ര വലിയ ചിലവില്ലാത്ത രീതിയിൽ അത് കിട്ടുന്നുണ്ട്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ താഴെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മളെ NH-66 വർക്കാണ്. ഇത്രയും കാലം അതിൻ്റെ പിന്നാലെ നടന്നതുകൊണ്ട് തന്നെ അതൊരു വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ NH-66 വർക്കാണ് ഇപ്പോൾ താഴെ നടക്കുന്നത്. അത് ആ ഒരു വിൻഡോൻ്റെ ക്ലിയർ കുറവുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു രീതിയിലായി പോയത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ല, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ല, ഡിസ്ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക.